അപ്പോൾ ഗായ്സ് ഇന്ന് നമ്മൾ ചൂണ്ടയിടാൻ വന്നത് പരപ്പനങ്ങാടി ഹാർബർക്കാണ്. ഇവിടെ നല്ലൊരു കല്ല് നോക്കി സെലക്ട് ചെയ്ത് ഇവിടെ ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ അടുത്തുള്ള സ്റ്റിക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് സെറ്റാക്കി വെച്ച് വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ നല്ല സുലൈമാനി എടുത്ത് കൊണ്ടുവന്നിനി. കാരണം കടലും സുലൈമാനിയും ചൂണ്ടലും ഭയങ്കര കോമ്പിനേഷനാണ്. അങ്ങനെ രണ്ട് കട്ടനൊക്കെ അടിച്ചിട്ട് മീൻ പിടുത്തം തുടങ്ങാൻ പോവുകയാണ്. നമ്മുടെ പരിസരത്ത് കുറച്ച് ആൾക്കാരൊക്കെ ചൂണ്ടയിലിടുന്നുണ്ട്. ഇപ്പോൾ പൊതുവെ സീസണല്ല, അതുകൊണ്ട് തന്നെ ആളുകൾ കുറവാണ്. ചൂടായതുകൊണ്ട് തന്നെ മീനൊക്കെ ഉൾക്കടലിലേക്ക് വലിഞ്ഞീണ്. അങ്ങനെ സ്റ്റിക്കൊക്കെ ഇട്ട് കുറേ നേരം ഇരുന്ന്. ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് മീൻ കിട്ടി തുടങ്ങിയപ്പോൾ രാത്രിയാണ്, കറക്റ്റ് ഷൂട്ടും ചെയ്യാൻ കഴിഞ്ഞില്ല. ഈ സ്പോട്ടിൽ അത്യാവശ്യം ടൈമൊക്കെ സ്പെൻഡ് ചെയ്തപ്പോഴാട്ടോ മീനൊക്കെ കിട്ടി തുടങ്ങിയത്. ഈ മീനിൻ്റെ പേര് കലുവക്കോര എന്ന് പറയും. ഇങ്ങനത്തെ മീൻ രണ്ടെണ്ണം കിട്ടി. അതുപോലെ തന്നെ വേറെ ഒരു മേത്ത് പുള്ളിയുള്ളൊരു മീനും കിട്ടി. ഇവരെ ഒരു വായൻ്റെ സൈസ് നോക്കണം. ബൈറ്റൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് അടിക്കും. മത്തി ഞങ്ങൾ ബൈറ്റായിട്ട് ഇട്ടീന്. അതുപോലെ തന്നെ മത്തി കണ്ട പരിസരത്തുണ്ടെങ്കിൽ വന്ന് അറ്റാക്ക് ചെയ്യുന്ന സാധനമാണ് ഈ കടൽപ്പാമ്പ്. ഈ കടൽപ്പാമ്പിനെ ഞങ്ങൾ ഒഴിവാക്കി.